പ്രിയപ്പെട്ടവരെ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വളരെ രസകരമായ, കൗതുകകരമായ, എഫക്റ്റീവായ ഒരു വാർത്ത ഇവിടെ പങ്കുവെക്കുകയാണ്. ശരത് എടപ്പാൾ എന്ന ചെറുപ്പക്കാരൻ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ കാൽനടയായി സേവ് നാച്ചർ ബിൽഡ് എ ഗ്രീൻ വേൾഡ് എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു കാൽനട യാത്ര നടത്തുകയാണ്. പോകുന്ന വഴിക്ക് പരമാവധി സ്ഥലങ്ങളിലൊക്കെ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുവാനും അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഇന്ന് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ എന്ന പ്രദേശത്തെ കുന്നിയൂർ തറവാട്ടിൽ മഹേഷ് എന്ന ആളുടെ വീട്ടിൽ അദ്ദേഹം ഒരു വൃക്ഷത്തൈ നട്ടിരിക്കുകയാണ്. തൃക്കരിപ്പൂരിലെ തളിച്ചാലം എന്ന പ്രദേശത്തെ തളിച്ചാലം വാട്സാപ്പ് കൂട്ടായ്മയും മാസ് മെഡിക്കൽസും സംയുക്തമായിട്ടാണ് ഇന്നത്തെ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. നാളെ ഇതേപോലൊരു പരിപാടി സംഘടിപ്പിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുകയാണ്. അതിനുള്ള ഒരു ഫലവൃക്ഷത്തൈ ഗ്രീൻ ക്ലീൻ കേരള പദ്ധതിയിലൂടെ GCEM ഫൗണ്ടേഷൻ ശരത്തിൻ്റെ കയ്യിൽ നൽകുന്നതാണ്. നിങ്ങൾക്കറിയാം, ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന മത്സരം എന്ന ഒരു പദ്ധതി. അതായത് നമ്മൾ നട്ടു വളർത്തുന്ന ഇക്കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിന് ശേഷം നമ്മൾ നട്ട വൃക്ഷത്തൈകളുടെ ഇപ്പോഴത്തെ ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ നൽകുന്ന ഒരു പദ്ധതിയാണിത്. ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന മത്സരവും ശരത് എടപ്പാളുമായി സഹകരിച്ചുകൊണ്ട് ഒരു പദ്ധതി നടപ്പാക്കുകയാണ്. ചെയ്യേണ്ടത് ഇതാണ്. നാളെ ശരത്ത് യാത്ര ചെയ്യുന്നത് പയ്യന്നൂർ മുതൽ കണ്ണപുരം വരെയുള്ള സ്ഥലത്താണ്. ഈ സ്ഥലത്ത് ശരത്തിൻ്റെ യാത്രയുടെ റൂട്ട് മാപ്പ് ഞാനിവിടെ കാണിക്കുന്നു. ഇതിനിടയിൽ എവിടെയെങ്കിലുമുള്ള ആളുകൾ അദ്ദേഹത്തിന് ഒരു തൈ നടുവാനുള്ള റോഡരികിലായിരിക്കണം. അദ്ദേഹത്തിന് അധികം നടക്കേണ്ട അവസരം ഉണ്ടാവരുത്. റോഡരികിൽ, സ്വന്തം പറമ്പിലാവാം കേട്ടോ, ഏതെങ്കിലും പറമ്പിലായാലും മതി, ഒരു കുഴി കുഴിച്ച് ഒരു തൈയുമായി അവിടെ റെഡിയായി നിൽക്കുകയാണെങ്കിൽ ശരത്ത് ആ തൈ അവിടെ നടുന്നതും നിങ്ങളുടെ ആ തൈക്കുള്ള ഒരു സംഖ്യ, തൈ വാങ്ങാനുള്ളൊരു സംഖ്യ ശരത്ത് നിങ്ങൾക്ക് തരുന്നതുമാണ്. ഈ സംഖ്യ നൽകുന്നത് GCEM ഫൗണ്ടേഷനാണ്. ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിനായി GCEM ഫൗണ്ടേഷൻ നൽകുന്നതാണ്. അപ്പം ഈ പദ്ധതിക്ക് ആരെങ്കിലും തയ്യാറാവുകയാണ് എങ്കിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമൻറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തൈകൾ നട്ടതിൻ്റെ ശേഷം അതിൻ്റെ ഫോട്ടോ എടുത്ത് greencleanearth.org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ തൈകൾ നടുന്നതിൻ്റെ വീഡിയോ എടുത്ത് ശരത്തിൻ്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതുമാണ്. ഓരോ 3 മാസം കൂടുമ്പോഴും തൈകളുടെ വളർച്ച പ്രകടമാവുന്ന ഫോട്ടോ മേൽപ്പറഞ്ഞ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ നിങ്ങളിലുള്ള ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ ലഭിക്കുന്നതാണ്. സ്വർണ്ണ നാണയങ്ങളും ഫലവൃക്ഷത്തൈകളും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ നൽകുന്ന സൗജന്യ പെട്രോൾ കാർഡുകളും അങ്ങനെ ഒട്ടേറെ സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ 1 കോടി വൃക്ഷത്തൈകൾ കേരളത്തിൽ നിന്നും സംരക്ഷിച്ച് അതിൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കേരള സർക്കാർ മുഖേന കേന്ദ്ര സർക്കാരിനും ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEPക്കും സമർപ്പിക്കുവാനുള്ള ഒരു പദ്ധതിയാണ് ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന മത്സരം. ശരത്തിൻ്റെ ഈ യാത്രയിലൂടെ ഗ്രീൻ ക്ലീൻ കേരള വൃക്ഷത്തൈ പരിപാലന മത്സരം വിജയിപ്പിക്കുവാനും അതുവഴി കേരളത്തിൽ നമ്മൾ നട്ടുവളർത്തുന്ന വൃക്ഷത്തൈകൾ ഈ വേനൽക്കാലത്ത്, വരാനിരിക്കുന്ന വേനൽക്കാലത്ത് അതിജീവിച്ച് അടുത്ത പരിസ്ഥിതി ദിനത്തിന് ശേഷവും വളർന്നു നിൽക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഒരു പദ്ധതിയാണിത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ വിശദാംശങ്ങളടങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, മത്സരഫലങ്ങളും മറ്റു വാർത്തകളും അറിയുവാൻ വേണ്ടി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും, അങ്ങനെ ശരത്തിൻ്റെ ഈ യാത്രയിലൂടെ കേരളത്തിൽ വലിയൊരു പരിസ്ഥിതി മുന്നേറ്റം, കേരളത്തിൽ നട്ട വൃക്ഷത്തൈകൾ സംരക്ഷിക്കപ്പെടുവാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവട്ടെ എന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നാളെ പയ്യന്നൂർ മുതൽ കണ്ണപുരം വരെയുള്ള പ്രദേശങ്ങളിലുള്ള ആരെങ്കിലും ഒരാൾ സ്വന്തം പറമ്പിൽ ഒരു സ്ഥലമൊരുക്കി ശരത്തിനൊരു തൈ നടുവാനുള്ള അവസരമൊരുക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിനുള്ള തൈകൾ GCEM ഫൗണ്ടേഷൻ തരുന്നതാണ്. ഇത്
കേൾക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ റൂട്ടിലുണ്ട് എങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളങ്ങ് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് ആയിട്ട് ഏതെങ്കിലും രീതിയിൽ ഷെയർ ചെയ്താൽ നാളെ ഏതെങ്കിലും ഒരാൾക്ക് ഒരു തൈ കേരളത്തിൽ നടുവാനുള്ള ഒരു തൈ ശരത്തിൻ്റെ ഈ പരിപാടിക്ക് പ്രചോദനം നൽകുവാനും ഒരു തൈ നടുവാനുള്ള അവസരമാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പയ്യന്നൂർ മുതൽ കണ്ണപുരം വരെയുള്ള ഏതെങ്കിലും ആളുകൾ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവരൊക്കെ അറിയുവാൻ വേണ്ടി ഇത് ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ പദ്ധതിയുടെ വിജയത്തിനായി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. മൺപാത നീട്ടുന്ന